ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തായിരിക്കും സംഭവം. ഓക്കെ, ഞാൻ ഇതിൻ്റെ ഈ ഇടയ്ക്ക് കണ്ടായിരുന്നു, വേൾഡ് പോപ്പുലേഷനിൽ ലൈക്ക് ഒരു 90% ആൾക്കാർ ഇത് ട്രൈ ചെയ്തിട്ടുണ്ട് ഇത് സോൾവ് ചെയ്യാൻ. ബട്ട് ഓൺലി 5 or 6% ആൾക്കാർക്ക് മാത്രമേ ഇത് സോൾവ് ചെയ്യാനുള്ള ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ബിക്കോസ് ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് ലെയർ ഈസ് ഈസി, സെക്കൻഡ് ലെയർ ഈസ് മിഡ് ആൻഡ് ദ തേർഡ് ലെയർ ഈസ് ഹാർഡ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ട്രിക്സ് വരുന്നത്, ട്രിക്സ് അല്ല മൂവ്സ് വരുന്നത്. സോ നമ്മളിന്നത് ഐ നോ ദ ഫസ്റ്റ് ലെയർ, ഞാൻ ഈ 80%-ൻ്റെ അകത്തുള്ള ആളാണ് ഓൾറെഡി. ബട്ട് ഐ വാണ്ട് ടു ഗോ ഇൻ ടു ദ 5 to 6%. എനിക്കിത് കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ചെയ്യണം. സോ ഇന്ന് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുവാണ്. ലെറ്റ്സ് സീ എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റൂല നോക്കാം. ഓക്കെ, ലെറ്റ്സ് ഗോ. ഈ വൈറ്റിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇത് സെറ്റ് ചെയ്യണം. ലൈക്ക് സാറിന് എല്ലാവരും ഈ മൂവ്സ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് ലൈക്ക് അവരിങ്ങനെ ലൈക്ക് അവരുടെ ഹാൻഡ് പൊസിഷൻസ് ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ എൻ്റെ കുറച്ചുകൂടെ ലൈക്ക് ഞാനിത് എവിടെയോ എൻ്റെ മൈൻഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഒരു കാൽക്കുലേഷൻ. ഞാൻ അതിലാണ് എൻ്റെ വർക്ക് ചെയ്യുന്നത്. എന്നെയും കൊണ്ട് പറ്റുമെന്ന് തോന്നില്ല കുമാരത്ത. ഇത് ആ തേർഡ് ലെയർ വാൻ ഒടുക്കത്തെ പാടാണ്, എന്ത് കഷ്ടമാണ് അത്. ലൈക്ക് അൽഗോരിതമില്ലാതെ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഞാൻ ആക്ച്വലി കുറേ ട്രിക്ക് കണ്ടുപിടിക്കാൻ നോക്കി, പക്ഷെ വർക്കാവുന്നില്ല. ആ തേർഡ് ലെയർ എനിക്ക് ആ ക്രോസ് വരുന്നത് കഴിഞ്ഞ് അങ്ങോട്ട് പറ്റുന്നില്ല. നമുക്ക് ആക്ച്വലി നാളത്തേക്ക് ലൈക്ക് ഇപ്പം ക്ലാസ്സസ് ഉണ്ട്, ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം നാളത്തേക്ക് പ്രിപ്പയർ ചെയ്യാൻ കുറേ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ പുറകെ ഇരുന്നാൽ പ്രിപ്പയർ നടക്കുന്നില്ല. സോ ഞാൻ നാളെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. വിടത്തില്ല, തോറ്റു കൊടുക്കത്തില്ല ഞാനിനി. നാളെ എന്തായാലും കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, ദാറ്റ്സ് മൈ വേർഡ്. ചെയ്യും പോയി. ഇത് ലാസ്റ്റ് ഓഫ് ഫൈനൽ. ഇത് സെറ്റായില്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. എനിക്കിതിൻ്റെ അഡിക്ഷനായി. ഞാൻ ഇതിൽ നിന്ന് സോൾവ് ചെയ്തിട്ട് മിക്കവാറും കിടന്നുറങ്ങത്തുള്ളൂ തോന്നുന്നു. നടച്ചേ നല്ലൊരു ക്രോസ് സെറ്റ് ചെയ്താൽ, ബിക്കോസ് ഇപ്പം ഭയങ്കര പാടാണ്. സോ നമ്മളന്നേരം സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ ആൻസർ കിട്ടേണ്ടത് അതിലോട്ട് എത്തിച്ചേരുന്നതാണ് ഈസിയസ്റ്റ് വേ. ഇനി നമുക്ക് സൈഡ് നോക്കാം. ഇത് നല്ലൊരു സൈഡാണ്, ഇത് കൊള്ളില്ല, ഇതും കൊള്ളില്ല, ഇതും കൊള്ളില്ല, ദിസ് വൺ ഇതും കൊള്ളാം. ഓക്കെ, സോ വി ഗോട്ട് ദ ഇത് കൊള്ളാം, ഇതും കൊള്ളാം. സോ നമുക്ക് ഈ രണ്ടെണ്ണം മാറ്റിയാൽ മതി. ഓക്കെ, അത് മാറ്റാൻ അത്യാവശ്യം നല്ലതായിട്ടുണ്ട്. ഇത് ഇവിടെ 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 ലൈക്ക് എല്ലാ 4 കോർണേഴ്സും നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. മണ്ടയ്ക്കത്തെ അതിനും പോയി. അതെങ്ങനെ പോയി? നാളെ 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 പോയി. Here we go again. Let's go. Let's do it. Okay. Let's do. Okay, second layer okay. തേർഡ് ലൈൻ്റെ അകത്ത് ക്രോസ് ഓൾറെഡി നമുക്ക് വന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് അതിൻ്റെ സൈഡ്സ് നോക്കണം. ദിസ് വൺ ഈസ് ഗുഡ്, ദിസ് വൺ ഈസ് നോട്ട് ഗുഡ്, ദിസ് വൺ ഈസ് നോട്ട് ഗുഡ്, ദിസ് വൺ ഈസ് നോട്ട്. നമുക്കൊന്നൊരു ചേഞ്ച് ചെയ്ത് നോക്കാം. ദിസ് വൺ ഈസ് ഗുഡ്, ദിസ് വൺ ഈസ് നോട്ട് ഗുഡ്, ദിസ് വൺ ഈസ് നോട്ട് ഗുഡ്. അപ്പം വി നീഡ് another cross. Okay. We got a cross. Let's check the sides. This one is nice, this one is not good, this one is okay, this one is not good. So നമുക്ക് പിന്നെയും സൈഡ്സ് ചേഞ്ച് ചെയ്ത് കണ്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല.
Yeah. Let's check. ഇതിൻ്റെ അകത്ത് this one is good, this one is good, this one is good, this one is good. അപ്പോൾ നമുക്ക് 4 സൈഡ്സും നല്ല സൈഡ്സ് ആണ്. നമുക്ക് ഇനി ഈ യെല്ലോനെ നമുക്ക് താഴെ കൊണ്ടുവരാം. ഓക്കെ, സോ ഇനിയുണ്ട് നമുക്ക് യെല്ലോസ് താഴെ പോകണം. ഇനി 1 more യെല്ലോ ഉണ്ട്, അത് നമ്മുടെ താഴെ പോകും. ഇനിയാണ് ടാസ്ക്. നമുക്കൊരു കംപ്ലീറ്റ് ഫുൾ കളർ കിട്ടി. ഇതിൻ്റെ 3 എണ്ണം ഉണ്ട്, അത് ഷഫിൾ ആവണം. ഓക്കെ, നമുക്കിനി ചെയ്യേണ്ടത് നമുക്കതിൽ ഒരു ടി ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. സോ ഇനിയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഇതിലോട്ട് പോകുന്നത്. ഓക്കെ, ലെറ്റ്സ് ഗോ. ഓൾറൈറ്റ്, നമുക്കന്നേരം ഇങ്ങനത്തെ ഒരു പാറ്റേൺ കിട്ടിയിരിക്കുന്നത്. ഇനി ദ ലാസ്റ്റ് മൂവ്, ലെറ്റ്സ് ചെക്ക്. and see this one, see this one, see this one. and sure. And ഇത് സോൾവ് ചെയ്യാൻ 25 വർഷം എടുത്തു. 25 years. ലൈക്ക് ആ 25 yearsൽ ലൈക്ക് അതിന് മുന്നേ എനിക്ക് ചെയ്യാമായിരുന്നു. ബട്ട് വൈ ഇറ്റ്സ് ജസ്റ്റ് ബിക്കോസ് കൺസിസ്റ്റൻസി. ആ എഫേർട്ട് ഇടാനുള്ള കൺസിസ്റ്റൻസി. ലൈക്ക് ഞാൻ ഇന്ന് മോർണിംഗ് ഇപ്പം എത്ര മണിയാണ് കാണിച്ചു തരാം. സി, വെളുപ്പിന് 1 മണി. ഞാൻ വൈകുന്നേരം 4 മണിയായപ്പോൾ ഞാൻ തുടങ്ങി. ഇടയ്ക്ക് ബ്രേക്ക് എടുത്തു. സി, എന്ത് ഭംഗിയല്ലേ റൂബിക്സ് ക്യൂബ് കാണാൻ. Alright, so ഞാൻ പോയി ഉറങ്ങട്ടെ, രാവിലെ ക്ലാസ് ഉണ്ട്. Okay, see you guys with another vlog. Okay, and thank you so much for supporting me. Okay, so take care, have fun. Okay, see, bye, and make sure you like, share and subscribe too. Alright.